നമ്മളിവിടെ ആൾക്കാർ കന്നിമാസമാ, കന്നിമാസത്തിൽ പട്ടിക്ക് എന്തോ എന്തോ ക്രോസ് ചെയ്യാൻ തോന്നുന്നു. പട്ടികളൊക്കെ മേറ്റ് ചെയ്യുന്ന സമയമാണ് കന്നിമാസം. കന്നിമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. പട്ടിയൊക്കെ ഇങ്ങനെ നടക്കുവാന്ന ഇവരുടെയൊക്കെ വിചാരം. കുറെ ഊളകളൊക്കെ ഇതൊക്കെ പറഞ്ഞ് എന്തോ സംഭവം നടക്കുന്നുണ്ട്. എനിക്കിത് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് ഈ ഒരു മാസം പ്രത്യേകിച്ച് മേറ്റ് ചെയ്യാൻ എന്നൊരു സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യൻ വെറുതെ ആലോചിച്ചാൽ കിട്ടും. അങ്ങനെ ഒരു മാസം പ്രത്യേക സമയത്ത് മാത്രം അങ്ങനൊന്നും പട്ടിക്ക് വരത്തില്ല. പശുവിനാണേലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ എല്ലാ ജീവികളും കാണുമായിരിക്കും ഇന്ന പ്രത്യേക ഒരു സമയത്ത് മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നത്. പട്ടികളെ സംബന്ധിച്ച് അതിന് ഹീറ്റ് ആവുന്നത് പോലെ ഇരിക്കും. അത് ഈ മാസം തന്നെ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഹീറ്റായി തുടങ്ങിയാൽ, അതായത് ജനിച്ചു എത്രാമത്തെ വയസ്സിലാണ് പീരിയഡ്സ് വരുന്നത്, അത് ഓരോരുത്തർ ഡിപ്പെൻസ്, ഇപ്പോൾ രണ്ടോ മൂന്നോ വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിന്നിരിക്കും. പക്ഷെ എങ്കിൽ പോലും ഒരു 5 വയസ്സുള്ള കൊച്ചിന് പീരിയഡ്സ് ആകത്തില്ലല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് പീരിയഡ്സ്? 45 ദിവസമോ അങ്ങനെ ഒരു ഗ്യാപ്പുണ്ട്. എന്ന് പറഞ്ഞാൽ പട്ടിക്കും ഒരു പ്രായമാകുമ്പോൾ അതിന് പീരിയഡ്സ് ആവുന്നു, അല്ലെങ്കിൽ ആ ബ്ലഡ് വരുന്നു, മെയിന് ഹീറ്റ് ആവുകയെന്ന് പറയുന്നത്. ഞാൻ ഈ പട്ടിയെ വളർത്തിയപ്പോഴാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത്. അപ്പോൾ ഈ ഹീറ്റായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിൻ്റെ ആ ഒരു ഈ വരുന്ന ബ്ലഡിൻ്റെ മണമാണോ എന്തോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പർട്ടിക്കുലർ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് ബ്ലഡിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഈ മെയിൽ ഡോഗ്സിനെ അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ, അതിന് സ്മെല്ലാണല്ലോ പട്ടികൾക്ക്, അങ്ങനത്തെ എന്തെങ്കിലും മണമോ എല്ലാം ഉണ്ടോ എന്നറിയത്തില്ല. എല്ലാ പട്ടികളും ആൺപട്ടികളും ഈ ഇങ്ങനെ ഒരു ഹീറ്റായ പട്ടിയുടെ പുറകെ കാണും. അപ്പോൾ നമ്മൾ വീട്ടിൽ വളർത്തുന്ന, എൻ്റെ വീട്ടിൽ പെൺപട്ടി ഉള്ളതുകൊണ്ട് ഇത് ഹീറ്റാകുന്ന സമയത്ത് എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, അവിടെ ഉള്ള നാടൻ പട്ടി അല്ലാത്ത പട്ടി എല്ലാം ഈ ഗേറ്റിനപ്പുറത്ത് കിടന്ന് ഇങ്ങനെ കറക്കുമായിരിക്കും. അവർക്ക് ആ മണം അടിച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഇവിടെ എന്തോ നടക്കുന്നുണ്ട്, ഇവിടെ ഒരു പെൺകുട്ടി റെഡി ആയിട്ടുണ്ട്, വേഗം ചെന്ന് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ആൺപട്ടികളൊക്കെ ഓടിക്കൂടാറുണ്ട്. എല്ലാവർക്കും അറിയാം, പട്ടി വളർത്തിയിട്ടുള്ളവർക്ക് എല്ലാം അറിയാം. പിന്നെ അതുമല്ല, ആ സമയത്ത് എല്ലാ ആൺപട്ടികളും അട്രാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഒരു വില്ലൻ കാണും, അവൻ കയറി അവിടെ അങ്ങ് ഇതിന് ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ പിന്നെ വേറെ പട്ടികൾക്ക് എടുക്കാൻ പറ്റത്തില്ല. കൊച്ചുകുട്ടികളൊക്കെ കുറച്ചുകൊണ്ട് അതുവഴി കണക്കുന്നതാണ്. അത് രസമാണ് കാണാൻ. ഗ്രൗണ്ടിലൊക്കെ ഇപ്പോൾ സ്കൂൾ ഗ്രൗണ്ട്, കോളേജ് ഗ്രൗണ്ട്, അല്ലെങ്കിൽ പബ്ലിക് സ്റ്റേഡിയം, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഉള്ള പട്ടികൾ നിങ്ങൾ സ്ഥിരമായി കാണുന്നുണ്ട്. ഒരു കൂട്ടം ഉണ്ടാവും, പക്ഷെ അതിനകത്തൊരു ഒരു കലിപ്പനുണ്ടാവും, ഇത് ആൽഫ മെയിൽ എന്നൊക്കെ പറയുന്ന ഒരു സാധനം. അവനായിരിക്കും മേറ്റ് ചെയ്യുന്നത്. അത് മേറ്റിങ്ങിൻ്റെ സീസണിൽ ഈ അളിയനെ ഈ പെണ്ണിനെ വിട്ട് മാറത്തുമില്ല. ഇവർ മേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ മറ്റ് കുഞ്ഞു പട്ടികളും അല്ലാത്തവന്മാരൊക്കെ കറങ്ങി നടന്ന് കുരച്ചോണ്ട് ഓടുന്നതാണ്. വെറുതെ കുരച്ച് കുരച്ച് വെള്ളം ഉണ്ടാക്കും, കഴുത കാമം കരഞ്ഞ് തീർക്കുമെന്നൊക്കെ വെറുതെ പറയുന്ന. ചിലർത്ത് അങ്ങനെയൊക്കെ ഇതേപോലെ ഉള്ള സാഹചര്യങ്ങൾ കുരച്ചുകൊണ്ട് ഓടാറുണ്ട്. അല്ലാതെ കഴുതയ്ക്ക് കാമം അങ്ങനെ അങ്ങനെ മൃഗങ്ങൾക്ക് പൊതുവെ അങ്ങനെ ഈ കാമപരമായിട്ടുള്ളൊരു ചിന്തയൊന്നും ഇല്ല. അതിന് ഈ സംഭവം വരുമ്പോൾ റീപ്രൊഡക്ഷന് വേണ്ടി മാത്രം അങ്ങനത്തെ ഒരു ഇന്റർകോഴ്സാണ് നടക്കുന്നത്. അല്ലാതെ ഈ സെക്ഷൽ പ്ലഷറൊന്നും അങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊന്നും ഇല്ല. എപ്പോഴും ഇങ്ങനെ മനുഷ്യനെ പോലെ എല്ലാ ദിവസവും രാവിലെ ഒരുവാണ്, ഉച്ചക്കൊരുവാണ്, വൈകിട്ട് അങ്ങനൊന്നും ഇല്ല. പട്ടിക്കും പൂച്ചയ്ക്കും കഴച്ച് നടക്കുമല്ല മൃഗങ്ങൾ. ഇവിടെയുള്ള മണ്ടന്മാർ കുറേ പേര് ഓ കന്നിമാസമായി, ഇപ്പോൾ കന്നിമാസം അങ്ങോട്ട് ഇതാണെന്ന് പറഞ്ഞ് നടക്കുന്നതാണ്. അങ്ങനല്ല, അങ്ങനെ ഒരു മാസത്തിൻ്റെ കണക്കൊന്നും പറഞ്ഞ് പട്ടിയെ വെറുതെ ആണങ്കിടത്തരുത്. അതിൽ 6 മാസം കൂടി വയ്ക്കുമ്പോൾ ചില വലിയ ബ്രീഡ്സിനൊക്കെ സൈക്കിൾ മാറി വരാം. കുഞ്ഞുപട്ടികളൊക്കെ 3 മാസത്തിലൊരിക്കൽ ഹീറ്റാവുന്നു തോന്നുന്നു, ചെറിയ ബ്രീഡൊക്കെ. അതാണ് പട്ടികൾക്ക് കന്നിമാസം. കന്നിമാസമായി കഴിഞ്ഞാൽ പിന്നെ പട്ടിക്ക് അങ്ങ് ഇളകുവാ. എന്തൊക്കെയാണ് ചെയ്യുക, എന്ത് മിഥ്യാധാരണകളൊക്കെ ആളുകൾക്കുള്ളത്? ഇത് പട്ടിയെ വളർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു മണ്ടത്തരം കേൾക്കുമ്പോൾ ഇത് ശരിയാണോന്നൊന്ന് അന്വേഷിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പലർക്കും അത് അങ്ങനെ ഒന്നും അന്വേഷിക്കാമെന്ന് കഴിയത്തില്ല. ഇവിടുത്തെ ഓരോന്നൊക്കെ പറഞ്ഞ് കേട്ട് അത് പറയുന്ന ആരാ? ആ സാറുമാരെ പോലെ തോന്നിക്കുന്ന ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കേണ്ടേ? അവരെവിടെന്തെങ്കിലും നോക്കിയിട്ടല്ലേ പറയത്തുള്ളൂ, അവർക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ അവർക്ക് അറിയാം എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ്. ഇതൊന്നും വേണ്ട രീതിയിൽ അറിയത്തില്ല. നിങ്ങൾ വേറൊരാൾ എന്തെങ്കിലും പറഞ്ഞു ഇനി വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗൂഗിളിൽ കയറി നോക്കാമല്ലോ, ഗൂഗിൾ കയറി പരിശോധിച്ച് നോക്കും. കന്നിമാസം എന്ന് പറഞ്ഞാൽ പട്ടിക്കുള്ള മാസമാണോ, പട്ടികൾ കന്നിമാസത്തിലാണ് മേറ്റ് ചെയ്യത്തുള്ളോ, അല്ലാത്ത സമയത്ത് എന്തുകൊണ്ട് പട്ടിക്ക് ഹീറ്റ് ആകത്തില്ല, അതെന്തൊരു പരിപാടിയാണ് എന്നൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോ അങ്ങനെ ആകുമ്പോ എന്റെ വീട്ടില് 3-4 പെൺപട്ടിയുണ്ട്. അത് 3 ബീഗിളും 1 ഗോൾഡൻ റിട്രീവറും, 1 ഗോൾഡൻ റിട്രീവറുണ്ട്. അതിനകത്ത് ഈ ബാക്കി 4 പട്ടികൾക്കും പല സമയത്താണ് ഹീറ്റ് ആവുന്നത്. ഒരാൾക്ക് ഹീറ്റ് ആയത് എന്റെ പുറകെ ഹീറ്റ് ആണെന്ന് നിർബന്ധമൊന്നുമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങനെ മാറി മാറിയാ വരുന്നു. അപ്പൊ നമുക്കറിയാലോ, അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. പട്ടി വളർത്തിയേക്കുന്നവർക്ക് എല്ലാം എളുപ്പമാണ്. അല്ലാത്തവർക്കാണ് കന്നിമാസം. പട്ടി വളർത്തുന്നവർക്ക് കന്നിമാസം ഇല്ല, മൃഗ ഡോക്ടർക്ക് ഉണ്ടാകത്തില്ല, അല്ലേ ഈ പറഞ്ഞ പോലത്തെ മൃഗസംരക്ഷണം അങ്ങനെയുള്ളവർക്ക്, അല്ലേ പട്ടി സ്നേഹികൾക്ക്, മൃഗസ്നേഹികൾക്കൊന്നും അങ്ങനെ കന്നിമാസം ഉണ്ടാകത്തില്ല അല്ലേ. ഇതൊക്കെ ഇത് അറിയാത്തവരും അല്ലെങ്കിൽ ഇതിനോട് താല്പര്യം ഇല്ലാത്തവർക്കുള്ള മാസമാണെന്ന് തോന്നുന്നു കന്നിമാസം. അവനൊക്കെയാണെന്ന് തോന്നുന്നത് ഇളകുന്നത്.